നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വാർത്തകളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഈ ഹോട്ടലിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടിച്ചു, അതേപോലെ തന്നെ പഴകിയ മത്സ്യങ്ങൾ പിടിച്ചു, ഷവർമ്മയുടെ വിഷയം, ഷവർമ്മ കഴിച്ചു, ഒരു കുഞ്ഞനുജത്തി മരിച്ചു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്ന കുറേ വാർത്തകളുണ്ട്. അപ്പോൾ അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സാധാരണ ഞാൻ ഇങ്ങനത്തെ വിഷയങ്ങളിലൊന്നും സംസാരിക്കാറോ അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോ ചെയ്യാറൊന്നുമില്ല. പക്ഷേ ഇതെന്താ വെച്ചാൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടും നമ്മൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യുന്നത് കൊണ്ടും കൂടുതൽ ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ അതുപോലത്തെ വീഡിയോകൾ ചെയ്യുന്ന ഒരാൾ കൂടി ആയതുകൊണ്ടും അപ്പോൾ നമ്മൾ ഇതേപോലെ യാത്രകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ കൂടുതലായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുപോകാനൊന്നും ഒരു നേരത്തെ എന്നല്ലാതെ അതിൽ കൂടുതലും നമുക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം ക്യാരി ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഹോട്ടലുകളും ഇതേപോലെയുള്ള എന്താ പറയുക ബേക്കറി ഹോട്ടലൊക്കെ നമ്മൾ ആശ്രയിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരുപോലെ തന്നെ ബാധിക്കുന്നൊരു വിഷയം കൂടിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വിഷയത്തെ പറ്റി ഒരു വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു അഭിപ്രായം പറയാം എന്ന് കരുതിയിട്ട് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, കാരണം ഒരുപാട് തവണ നമ്മൾ കേട്ടിട്ടുള്ള വാർത്തകളാണ് ഈ പഴകിയ മത്സ്യം പിടിച്ചു, അല്ലെങ്കിൽ മാംസം ഹോട്ടലിൽ നിന്ന് കണ്ടെടുത്തു, അതേപോലെ തന്നെ ഷവർമ്മയിലെ ഇഷ്യൂ, ഷവർമ്മ കഴിച്ച് ഒരാൾ മരിക്കുന്നത് ഇതായത്തെ സംഭവമല്ല. മുൻപും ഇതേപോലെ ഒരാൾ മരണം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് ഇതേപോലെ തന്നെ അതിനുശേഷം ഭയങ്കര കാര്യമായിട്ടുള്ള ചെക്കിങ്ങും അല്ലെങ്കിൽ മിന്നൽ പരിശോധന അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നടന്നു. അത് പിന്നെയും പഴയ പോലെയായി. അതുകൊണ്ടാണ് വീണ്ടും അങ്ങനെ ഒരു മരണത്തിലേക്ക് ഇപ്പോഴും ഒരു സംഭവം ഉണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ഈ ആരോഗ്യവകുപ്പിൻ്റെ ഈ ചെക്കിങ്ങിനെ പറ്റി പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു കാര്യം അറിയാം. കാരണം ഒരു വിഷയം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു അപകടമോ അല്ലെങ്കിൽ ഒരു ഫുഡ് ഇൻഫെക്ഷൻ വന്ന ആരെങ്കിലും ആശുപത്രിയിലായ അല്ലെങ്കിൽ വാർത്ത വന്നാൽ മാത്രം ഉണരുന്ന ഒരു വിഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയുള്ളത്. കാരണം അല്ലെങ്കിൽ ഇങ്ങനത്തെ വാർത്തകൾ ഒരു വട്ടം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് അത്തരത്തിലുള്ള ഒരു സംഭവത്തിലേക്ക് എത്താതിരിക്കാൻ പരമാവധി ആ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ ഉണ്ടാവേണ്ടതാണ്. അതില്ലാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഒന്നൊരു കാര്യം ഉദ്ദേശം മനസ്സിലാവും. ഇപ്പം കഴിഞ്ഞ ദിവസം ആ കൊച്ച് മരണപ്പെടാണ്ടായ സാഹചര്യത്തിന് ശേഷം നടത്തിയ റെയ്ഡിൽ ഒരുപാട് ഹോട്ടലുകളുടെ പഴകിയ എന്താ പറയുക ഭക്ഷണം പിടിച്ചെടുക്കലും, അതേപോലെ തന്നെ പഴയതിന് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കടകൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ കണ്ട് തിരുവില്ലാമലയിൽ ഒരു പഞ്ചായത്തിനോട് ചേർന്നിട്ടുള്ള ഒരു കെട്ടിടത്തിലാണെന്നാണ് ഞാൻ കൂടുതലായി ശ്രദ്ധിച്ചില്ല, പ്രവർത്തിച്ചിരുന്ന ഒരു ഹോട്ടലിൽ റെയ്ഡ് നടത്തിയപ്പോൾ പിടിച്ചു. കാരണം ലൈസൻസ് ഇല്ലാതെയാണ് ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. കാരണം ഇത്രയും കാലം അവരെ മൂക്കുന്നുമ്പത്താണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. അപ്പം അന്നൊന്നും ഇല്ലാത്തൊരു ചെക്കിങ് ഇപ്പോൾ ഈ വിഷയം വന്നതിൻ്റെ പേരിൽ വന്നപ്പോൾ ആണ് ഇവരറിയുന്നത് എന്ത് ലൈസൻസ് ഇല്ലാതെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അപ്പം അത്തരത്തിൽ ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് കുറച്ച് ദിവസങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരുപാട് വാർത്തകളുണ്ടാവും. അപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം ആ ഒരു അപകടം ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ പഴകിയ ഭക്ഷണമെല്ലാം സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ചെക്കിങ്ങൊന്നും ഉണ്ടാവത്തുമില്ല. അതിനുശേഷം അവിടെ കഴിക്കാൻ പോകുന്ന ഹതഭാഗ്യവൻ ആരാണോ അവരുടെ വയറ്റിലേക്ക് ഈ സംഭവം പോവുകയും ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്നൊരു മീൻ വണ്ടി പിടിച്ചൊരു സംഭവം ഉണ്ടായി. കാരണം അവർ പറയുന്നത് വെച്ചാൽ പോലീസുകാർ റോഡ് സൈഡിൽ നിൽക്കുന്ന സമയത്ത് ഈ മീൻ വണ്ടി പാസ് ചെയ്ത് പോയപ്പോൾ സ്മെല്ല് കാരണം അവർക്ക് നിൽക്കാൻ പറ്റാതെ അവർ പേരാമംഗലം സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടാണ് വണ്ടി റോഡിലിട്ട് തടഞ്ഞിട്ടൊക്കെയാണ് പിടിച്ചത്. ഏകദേശം 1500 കിലോ മീനെന്നാണ് എനിക്ക് തോന്നുന്നത്. തൃശ്ശൂർ ശക്തനിലൊരു പെട്ടി ഇറക്കി കുറച്ച് മീൻ ഇറക്കിയതിന് ശേഷമാണ് അവർ വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത് ഇപ്പോൾ ഈ ഒരു വാർത്ത ഒരു മരണം സംഭവിച്ചതിന് ശേഷമാണ്. അല്ലെങ്കിൽ ഇതെല്ലാം അവിടെ നടക്കുകയും ചെയ്യും, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മുടെ വയറ്റിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കാലത്തേക്ക് എല്ലാവരും കാര്യമായിട്ടും ശ്രദ്ധിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ശങ്കരൻ തെങ്ങുമ്പത്തന്നെ എന്ന് പറഞ്ഞ പോലെ വീണ്ടും ഇതെല്ലാം പഴയ പോലെ തന്നെ വെക്കും. ഒരു സ്ഥിരമായിട്ടുള്ളൊരു സംവിധാനം ആരോഗ്യ മേഖലയിൽ അല്ലെങ്കിൽ ഹോട്ടൽ ഭക്ഷണങ്ങളിലോ അല്ല ഹോട്ടലുകളിലെ ചെക്കിങ്ങിലും കാര്യത്തിലൊന്നും കാര്യമായിട്ടൊരു സംഭവം നമ്മളെ നാട്ടിലില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യം. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ മാധ്യമങ്ങളാണ്. ഇപ്പം നമ്മളൊരു പൈസ കൊടുത്ത് വാങ്ങുന്നൊരു പത്രത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ഹോട്ടലിൽ നിന്ന് പഴകിയ മത്സ്യം പിടിച്ചു, അല്ലെങ്കിൽ പഴകിയ ഭക്ഷണം പിടിച്ചു, അല്ലെങ്കിൽ ഷവർമയിൽ അങ്ങനെ എന്തെങ്കിലും വാർത്ത ഉണ്ടായി കഴിഞ്ഞാൽ പത്രത്തിൽ വരുന്ന വാർത്ത ഒരു ഹോട്ടലിൽ ആരോഗ്യവകുപ്പ് മിന്നൽ പരിശോധന നടത്തി ഹോട്ടൽ പൂട്ടിച്ചു. ഹോട്ടലിൻ്റെ പേരോ ആര് നടത്തണോ എവിടെയാണോ എന്നോ ഒരു തരത്തിലുള്ള ഇൻഫർമേഷൻസും അതിലുണ്ടാവില്ല. അത് സ്വാഭാവികമായിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ അവിടെ വീണ്ടും അടുത്ത ഹോട്ടൽ വരും, അടുത്ത പേരിൽ വരും. അത് പിന്നെ ആൾക്കാർ തന്നെ ആവും. കാരണം നമുക്കറിയാം ചില വാർത്തകളൊക്കെ പ്രമുഖ, അത് പൊതുവെ പത്രക്കാർ യൂസ് ചെയ്യുന്ന വാക്കാണ് പ്രമുഖ ഹോട്ടൽ അല്ലെങ്കിൽ പ്രമുഖ ജ്വല്ലറി. എന്തെങ്കിലും തട്ടിപ്പ് നടന്ന വലിയ ടീമൊക്കെ ആണെങ്കിൽ എല്ലാം പ്രമുഖയാണ്.
സാധാരണക്കാരനാണെങ്കിലോ വീട്ടിലേക്കുള്ള റൂട്ട് മാപ്പ് വരെ അവന്മാർ പത്രത്തിൽ കൊടുക്കും. കാരണം ഇന്ന വഴി കൂടെ പോയ എന്നാളെ വീട്ടിലേക്ക് എത്താം, ആൾക്ക് ഇന്ന സംഭവങ്ങൾ കാകല വിവരങ്ങൾ ഇവർ കൊടുക്കും. അല്ലാത്തതാണെങ്കിൽ ഒക്കെ പ്രമുഖയിൽ ഒതുക്കുന്ന ഒരു വിഭാഗമാണ് നമ്മളെ നാട്ടിലെ മാധ്യമങ്ങൾ. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ടുള്ള വാർത്തകൾ ശ്രദ്ധിച്ചൊക്കെ അറിയാം, ഇന്ന സ്ഥലത്തൊരു 3 ഹോട്ടൽ പൂട്ടിച്ചു, ഹോട്ടലിന് പേരില്ല, ഒന്നുമില്ല. കാരണം നാളെ നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ സാധനം പൊതുജനങ്ങൾ അറിയണമല്ലോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഹോട്ടലുകാർ ചെയ്യുമ്പോൾ. അത് പൊതുജന മധ്യത്തിൽ തുറന്നു കാണിക്കാനുള്ള മാധ്യമങ്ങൾ വേണ്ടത്. പക്ഷെ അതിന് പകരം പ്രമുഖ അല്ലെങ്കിൽ ഹോട്ടൽ അങ്ങനെ പേരും നാളും ഒന്നും ഇല്ലാത്ത രീതിക്കുള്ള വാർത്തകൾ കൊടുത്തിട്ട് ഇവരും എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത്. കാരണം പൊതുജന മധ്യത്തിൽ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഹോട്ടലോ അല്ലെങ്കിൽ ഏതാണോ അതിന് ആളുകളുടെ മുന്നിൽ തുറന്ന് കാണിക്കുമെന്നുള്ളൊരു ഭയം ഇവർക്കുണ്ടെങ്കിൽ ഒരു പരിധി വരെ കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ അവർക്കും സുഖമാണ്. കാരണം അറിയാം, ഇച്ചിരി കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവരും വാർത്ത അവരും മുക്കും, എല്ലാം സുഖം. കുറച്ച് കാലം കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ തന്നെ അവർക്ക് വീണ്ടും ബിസിനസ് തുടങ്ങാം. അത്തരത്തിലുള്ളൊരു അവസ്ഥയാണ് കേരളത്തിൽ. അപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ ഇതിൽ ഫേസ്ബുക്കൊക്കെ വന്നതോട് കൂടി ഒരു പരിധി വരെയൊക്കെ നമുക്ക് ആളുകൾക്ക് ഇന്ന ഹോട്ടലാണ് ഇന്ന കാര്യങ്ങളെന്നൊക്കെ എത്തിക്കാൻ പറ്റുന്നതുകൊണ്ട് പരിധി വരെയൊക്കെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അല്ലാത്ത സ്ഥലത്തോളം നമ്മൾ പത്രത്തിൽ വരുന്ന വാർത്ത മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഏതാ കട എന്ന ഒരു വിവരം ആർക്കും ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ ഇനിയും കേൾക്കും, അത് സ്വാഭാവികമാണ്. കേരളത്തിലായതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വാർത്തകൾ ഇനിയും കേൾക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഇതിപ്പോൾ ആദ്യമായിട്ടല്ല ഇങ്ങനെ സംഭവം നടക്കുന്നത്. മുൻപ് ഷവർമ്മ കഴിച്ച ഒരാൾ മരിച്ച സമയത്തും ഇതേപോലെ ഉണ്ടായിരുന്നു, അത് വീണ്ടും ആവർത്തിച്ചു. പക്ഷെ അന്ന് നടന്ന മരണത്തിൽ അവർക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല എന്ന രീതിക്കൊക്കെ വാർത്ത കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടു. അപ്പോൾ ഇത്തരത്തിൽ പോംവഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു 1-2 അഭിപ്രായങ്ങൾ വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു ബിൽഡിങ്ങിൽ അല്ലെങ്കിൽ ഒരു ഏരിയയിൽ ഒരു ബിൽഡിങ്ങിൽ നിന്ന് ഒരു സംഭവം പിടിച്ചു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ആ ബിൽഡിങ്ങിൽ ഒന്നില്ലെങ്കിൽ അങ്ങനത്തെ ഹോട്ടലിന് പെർമിഷൻ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ ലൈസൻസ് അതൊക്കെ പൊതുവെ നടക്കുന്നുണ്ട്. പിന്നെ എന്താണോ അവർ വേറെ പേരിലും വേറെ ആളുടെ പേരിലൊക്കെ ഇവർ തന്നെ വീണ്ടും പുറത്തു വരും. അപ്പം അതുകൊണ്ട് അത് എത്രത്തോളം എന്താ പറയുക പ്രാവർത്തികമാവുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത് വെച്ചാൽ, നമ്മൾ ഈ കടകളിലൊക്കെ ലൈസൻസ് സാധാരണ പല ഹോട്ടലുകളും അവരെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു വെക്കാറുണ്ട്. അതില്ലാത്ത ഹോട്ടലിൽ പിടിച്ചു എന്നാണ് കഴിഞ്ഞ ഒരു വാർത്തയിൽ കണ്ടത്. അപ്പോൾ അത് എന്തായാലും ഉറപ്പ് വരുത്തണം, കാരണം ലൈസൻസും കാര്യങ്ങളും ഉണ്ടോ എന്നുള്ളത്. മറ്റേതെനിക്ക് തോന്നുന്നു ചെക്കിങ്, അതായത് ആരോഗ്യവകുപ്പിൻ്റെ ഒരു റെഗുലർ പരിശോധന എന്തായാലും ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ എല്ലാ ദിവസവും പോയിട്ട് നമുക്ക് അവിടെ വെരിഫൈ ചെയ്യാമെന്നാണ്. അത് പ്രാവർത്തികമായ ഒരു കാര്യമല്ല. അതിന് പകരം ഒരു എന്താ പറയുക വീക്കിലി അല്ലെങ്കിൽ ബൈ വീക്കിലി അല്ലെങ്കിൽ മന്ത്ലി എന്നുള്ള രീതിക്ക് എല്ലാ ഹോട്ടലുകളിലും പരിശോധന നടത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് എനിക്ക് തോന്നുന്നത് എല്ലാ ഹോട്ടലുകളുടെ മുന്നിലും ഒരു ബോർഡ് പോലെ അല്ലെങ്കിൽ ഒരു സംഭവം, അതായത് റെഗുലറായിട്ട് പരിശോധന നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത് നോക്കിയാൽ മനസ്സിലാവണം. അതായത് റെഗുലറായിട്ട് ആരോഗ്യവകുപ്പ് മിന്നൽ പരിശോധന അല്ല, ആരോഗ്യവകുപ്പിൻ്റെ റെഗുലർ ചെക്കിങ് നടക്കുന്നൊരു ഹോട്ടലാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. കാരണം ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് വീക്കിൽ ഇവിടെ പരിശോധന നടത്തിയിരുന്നു. അപ്പോൾ നമുക്ക് ഒരു അതും എത്രത്തോളം സേഫ് ആണെന്നല്ല, പക്ഷെ നമുക്ക് ഹോട്ടലിൽ കയറുന്ന ഒരാളെ സംബന്ധിച്ച് നമുക്കൊന്ന് ഉറപ്പ് വരുത്താൻ പറ്റും സ്വാഭാവികമായിട്ട്. ശരി, ഇവിടെ കഴിഞ്ഞ ആഴ്ച ചെക്കിങ് നടത്തിയിരുന്നു, അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, നല്ല രീതിക്കാവും കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള രീതിക്ക്, അതായത് ആരോഗ്യവകുപ്പ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും ഹോട്ടലുകാർ നല്ലപോലെയാണ് പോകുന്നു എന്നുള്ളതും ഒരു പരിധി വരെയൊക്കെ കസ്റ്റമേഴ്സ് എന്ന നിലയ്ക്ക് പോകുന്നത് നമുക്ക് ഉറപ്പ് വരുത്താൻ കഴിയും. അപ്പോൾ അത്തരത്തിലൊരു ഡിസ്പ്ലേ, ഒരു സംഭവം, ഒരു നോട്ടീസോ അല്ലെങ്കിൽ പേപ്പർ പോലെ ഇത്രാം തീയതി ഇന്ന ആരോഗ്യവകുപ്പിൽ ഇന്ന ഉദ്യോഗസ്ഥൻ വന്ന് പരിശോധിച്ചു എന്നിട്ടുള്ള ഒരു ലീഗലിലുള്ളൊരു സംഭവം എല്ലാ കടകളിലും ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. കാരണം ഇന്ന കടയിൽ ചെല്ലുമ്പോൾ ഇല്ലെങ്കിൽ ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു മാസത്തോളമായിട്ട് പരിശോധന നടന്നിട്ടില്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് പരിശോധന ഈ ഹോട്ടലുകൾ നടക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് അവരുടെ ഭാഗത്തുനിന്നുള്ള ഒരു വീഴ്ചയായിട്ട് നമുക്കത് പൊതുജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ലാസ്റ്റ് വീക്കിലൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവിക റെഗുലർ ചെക്കപ്പ് നടക്കുന്ന ഒരു ഹോട്ടലാണെങ്കിൽ നമുക്കറിയാം നല്ല ഫുഡായിരിക്കും. അവിടെയും പിന്നെ പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് പരിശോധന നടത്തിയ ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർക്കെതിരെ വേണം നടപടിയെടുക്കാൻ. അപ്പം അത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടെങ്കിൽ, അത് റെഗുലറായിട്ട് ഇത്തരത്തിലുള്ള ഹോട്ടലുകളിലും ചെക്കിങ് നടക്കുന്നുണ്ട് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് ഒരു ബോധ്യമാകുന്ന തരത്തിലുള്ള എന്തെങ്കിലും സംവിധാനം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് എപ്പോഴും ഒരു ഞാണുമേൽക്കളി പോലെയായിരിക്കും. കാരണം നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് എപ്പോഴും നമ്മൾ ഈ ഹോട്ടലുകളൊക്കെയാണ് നമ്മൾ ആശ്രയിക്കുക. അപ്പം നമ്മൾ കുറേ റിവ്യൂസ് നോക്കിയിട്ടും കുറേ ആളുകളുടെ അഭിപ്രായം അന്വേഷിച്ചിട്ടും ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവിടെയുള്ള ആളുകൾ ചോദിച്ച് നല്ല ഹോട്ടൽ ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് പോവുക. പക്ഷെ അതൊരു പരിധി വരെ നടക്കത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം നമ്മൾ അല്ലാതെ അന്വേഷിക്കാതെ നമുക്ക് ഹോട്ടലിലൊക്കെ കയറേണ്ടി വരും. അപ്പോൾ അത് ഏത് നിമിഷവും നമ്മൾ ഇത്തരത്തിലുള്ള എന്താ പറയുക അപകടങ്ങൾ നമ്മളിതിൽ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ പോണത്. അപ്പം അതിലൊരു ഉറപ്പ് വരുത്തുന്നിടത്തോളം കാലം നമുക്ക്
എന്താ പറയുക, ആരോഗ്യത്തിൻ്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് നാളെ മുതൽ നമ്മളും ചെല്ലുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാവും, ശരി അവിടെ നിന്ന് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പഴകിയ മത്സ്യവും മാംസവും എല്ലാം പോകുന്നത് ഹോട്ടലുകളിലേക്കാണ്. ആരും വീട്ടിലേക്ക് നിന്നത്തെ സാധനം നോക്കി മേടിച്ചു കൊണ്ടുപോകില്ല. അപ്പം ഇതൊക്കെ അടച്ച് കുട്ടപ്പനാക്കി വേറെ വഴിക്ക് കൂടെ നമ്മളെ വയറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഭാവി തലമുറ നമ്മളെ പിള്ളേരൊക്കെ ആയിട്ട് എപ്പോഴും ഇതെല്ലാവരും പിള്ളേരൊക്കെ ആയിട്ട് ഫാമിലി ആയിട്ടൊക്കെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്ന ഒരു സമയം കൂടിയാണ് എല്ലാവരും സ്വാഭാവികമായിട്ട്. അപ്പോൾ ഭാവി തലമുറ എല്ലാവരുടെയും ഭയങ്കര ഒരു ഹെൽത്ത് ഇഷ്യൂ ആണ് ഈ സംഭവം. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ നോക്കേണ്ട ഒരു കാര്യമാണ് ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നടക്കുന്ന വിഷയം. അപ്പോൾ എന്തായാലും ഇനി ഇങ്ങനൊരു വിഷയം ഉണ്ടാവാതിരിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ നടപടി നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, മാധ്യമങ്ങളിൽ ഇതുപോലത്തെ വാർത്തകൾ വരുമ്പോൾ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ കൊടുത്ത് ജനങ്ങൾക്ക് ഉപകാരമാകുന്ന രീതിയിൽ വാർത്ത കൊടുക്കുക. അല്ലാണ്ട് ഒരു ചടങ്ങ് പോലെ വാർത്ത കൊടുക്കാൻ വേണ്ടി മാത്രം പത്രങ്ങൾ ഉപയോഗിക്കരുത് എന്നും കൂടി ഒരു അഭിപ്രായമുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിനെ പറ്റി ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ 2 ദിവസമായി ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഉള്ള യാത്രാ വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ഇതുപോലത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് നല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഇനിയും പറയുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.